നമസ്കാരം, ഞാൻ മൃണ. വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാൻ പറ്റുന്ന സ്പെഷ്യൽ സ്നാക്സ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. തേങ്ങാക്കൊത്ത് ഉണ്ടാക്കുക, കുറച്ച് പഴം മിക്സിയിലിട്ട് അടിക്കുക, എന്നിട്ട് ഉണക്കലരി അരച്ചതിൽ ചേർക്കുക. അത് കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് എള്ള് ചേർക്കുക. പിന്നെ വേണ്ടത് ശർക്കര പാനിയാണ്. ശർക്കര അഥവാ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് പാനിയാക്കാൻ വേണ്ടി വെക്കുക. ചിലപ്പോൾ അരിക്കേണ്ടി വരും കേട്ടോ, നല്ല പ്യുവറായിട്ടുള്ള ശർക്കര അല്ലെങ്കിൽ. നേരത്തെ നമ്മുടെ മിക്സിലേക്ക് വേണമെങ്കിൽ കുറച്ച് മൈദ ചേർക്കാം, അഡീഷണൽ ആണ്, നല്ല സോഫ്റ്റ്നെസ് കൂടും അപ്പത്തിന്. ഇനി ശർക്കര പാനി ചേർക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ ഉദ്ദേശിക്കുന്ന കൺസിസ്റ്റൻസി ദോശമാവിനേക്കാളും കുറച്ച് കട്ടിയുള്ളതാണ്. അപ്പോൾ മൈദ ചേർക്കുന്നില്ലെങ്കിൽ അതിനനുസരിച്ച് ആദ്യം തന്നെ വെള്ളം ചേർക്കാൻ പാടുള്ളൂ. ഇനി തേങ്ങാക്കൊത്തും കൂടെ അതിനകത്തിടുക. നമ്മുടെ മാവിൻ്റെ ഒരു കട്ടി കണ്ടോ, ഈ ലെവലിലേക്ക് തന്നെ വരണം. 2 മണിക്കൂർ നേരം മൂടി വെക്കണം. നാട്ടിലാണെങ്കിൽ, നല്ല തണുപ്പുള്ള രാജ്യങ്ങളിലാണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം വെക്കേണ്ടി വരും. ഇനി വെളിച്ചെണ്ണയിൽ ഒരപ്പക്കാരയിൽ മൊരിച്ചെടുക്കുക. ഈ സമയത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മണം വരും. പേടിക്കണ്ട, അത് അഡീഷണൽ ആയിട്ടുള്ളൊരു ബോണസ് ആയിട്ട് കണ്ടാൽ മതി. 2 സൈഡും മൊരിച്ചെടുക്കണേ. കേരള സംസ്കാരത്തിലെ ഏറ്റവും പ്രൗഢിയുള്ള പലഹാരമായിട്ട്, സ്നാക്കായിട്ട് ഉണ്ണിയപ്പത്തിനെ കാണാം. പക്ഷെ ഇത് ഉണ്ടാക്കാൻ അത്ര കോംപ്ലിക്കേറ്റഡ് അല്ല. ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല പുറത്ത് മുരുമുരാന്നിരിക്കുന്ന അകത്ത് സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇനി വെറുതെ ഇരിക്കുമ്പോൾ സമയം കളയാൻ പറ്റുന്ന വളരെ മൃദുവായ ഒരു പലഹാരമാണ്. ഇതിനും നമുക്ക് തേങ്ങാക്കൊത്ത് വളരെ അത്യാവശ്യമാണ്. ഇതിൻ്റെ മാവിൻ്റെ കണക്ക് 3 പോർഷൻ പച്ച അരിയുടെ പൊടി, 1/2 പോർഷൻ പുഴുക്കലരിയും 1 പോർഷൻ ഉഴുന്നിൻ്റെയും പൊടി വീട്ടിൽ തന്നെ പൊടിച്ചിട്ട് മിക്സ് ചെയ്താൽ മതി. എള്ള് വേണം. ഇതിലേക്ക് കഴുകിയെടുത്ത എള്ള്, കറുത്ത എള്ള് ഇടുക. നന്നായിട്ട് യോജിപ്പിക്കുന്നതിന് മുമ്പ് ലേശം ഉപ്പിടുക. കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. വളരെ കുറച്ച്, ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് നന്നായി യോജിപ്പിക്കണം. നല്ല ടൈറ്റ് ആയിട്ടുള്ള ഒരു മിക്സാണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. മിക്സ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഇതിനെ ചെറിയ ചെറിയ ബോൾ ആക്കിയിട്ട് നെല്ലിക്ക വലുപ്പത്തിൽ കൈ കൊണ്ട് ഉരുട്ടിയെടുക്കണം. ഈ ഉരുട്ടിയെടുത്ത ബോളുകളെ ഇനി വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കണം. വേറെ ഇപ്പം എന്ത് ചെയ്യാന്? അത്യാവശ്യം നല്ലോണം വറുത്തെടുക്കണം. കറുമുറ കടിക്കാൻ പറ്റുന്നതിൻ്റെ ജസ്റ്റ് മുകളിലുള്ളൊരു പാകമാണിത്. നല്ല സമയമെടുക്കും ഇത് കഴിക്കാൻ.